അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണീ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധം 24-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 10 ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നു. അഥാ തൃതീയ സ്കന്ധ 24-ാധ്യായം. വ്യാസ ഉവാച തസ്യാസ്തദ്വചനം ശ്രുത്വാ ഭവാന്യാസ നൃപോത്തമ പ്രോവാച വചനം തത്ര സുബാഹുർഭക്തി സംയുത. സുബാഹുരുവാച ഏകതോ ദേവലോകസ്യ രാജ്യം ഭൂമണ്ഡലസ്യ ച ഏകതോ ദർശനം തേ വൈ ന ച തുല്യം കദാചന. ദർശനാൽ സദൃശം കിഞ്ചിൽ ത്രിഷു ലോകേഷു നാസ്തി മേ. കംവരം ദേവിയാചേഹം കൃതാർത്ഥോസ്മി ധരാതലേ. ഏതദിച്ഛാമ്യഹം മാതർയാചിതും വാഞ്ഛിതം വരം തവ ഭക്തി സദാ മേസ്തു നിശ്ചലാഹ്യനപായിനി. നഗരേത്ര ത്വയാ മാതാ സ്ഥാതവ്യം മമ സർവദാ ദുർഗാദേവീതി നാംനാ വൈ ത്വം ശക്തിരിഹ സംസ്ഥിതാ. രക്ഷാ ത്വയാ ച കർത്തവ്യോ സർവദാ നഗരസ്യ യഥാ സുദർശനാസ്ത്രാതോ രിപുസംഘാദനാമയ. അതഥാത്ര രക്ഷാ
കർത്തവ്യ വാരാണസ്യാസ്ത്വയാംബികേ വാരാണസ്യാസ്ത്വയാംബികേ യാവൽപുരീ ഭവേത് ഭൂമൗ സുപ്രതിഷ്ഠോ സുസംസ്ഥിതാ താവത്ത്വയാത്ര സ്ഥാതവ്യം ദുർഗേ ദേവി കൃപാനിധേ വരോയം മമ തേ ദേയ കിമന്യൽ പ്രാർത്ഥയാമ്യഹം വിവിധാൻ സകലാൻ കാമാൻ ദേഹി മേ വിദ്യുഷോ ജഹി അഭദ്രാണാം വിനാശം ച കുരു ലോകസ്യ സർവദാ. വ്യാസ ഉവാച ഇതി സംപ്രാർത്ഥിതാ ദേവി ദുർഗാ ദുർഗതിനാശിനി തമുവാച നൃപം തത്ര സ്തുത്വാ വൈ സംസ്ഥിതം പുരാ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 24-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകം മുതൽ 10 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇപ്പോൾ പാരായണം ചെയ്തത്. ഇനി ഭാഷാഗാനമായി അത് പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നതോന്നതാവൃത്തം വഞ്ചിപ്പാട്ടിൻ്റെ ഈണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വ്യാസൻ പറഞ്ഞു, ഭഗവതി തൻ്റെ വാണി കേട്ട നേരം സുബാഹുവും ഭക്തിയോടെ ദേവിയോടായി ഏവം പറഞ്ഞു. സുബാഹു പറഞ്ഞു, ഭൂലോകം ദേവലോകം ഭിന്ന വിടുത്തെ ദർശനവും ദർശന സമമല്ലല്ലോ ഇരുലോകങ്ങൾ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പുണ്യദർശന സമമു ലോകത്തിലോ ഒന്നുമില്ല, വരമെന്തു മോഹിപ്പു ഞാൻ ജന്മം സഫലം. വരമായി ഒന്നു മാത്രം യാചിക്കുന്നു ഭഗവതി, തരണമേ അചഞ്ചല ഭക്തിയെന്നെന്നും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കാശിയിൽ നീ ഭഗവതി സദാ ഉണ്ടായിടവേണം, ദുർഗയായി ഇവിടെ നീ കുടികൊള്ളണേ. ശത്രുക്കളിൽ നിന്നു സുദർശനനെ നീ രക്ഷിച്ച പോൽ കാശിയെയും സദാ ദേവി രക്ഷിച്ചിടണേ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി,
അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ഈ നഗരിക്കു ലോകത്തിൽ സുസ്ഥിതി കൈവരും വരെ ഈ നഗരമവിടുന്നു സംരക്ഷിക്കണേ. അതുവരെ കൃപാനിധേ അവിടുന്നു ഉണ്ടാകണേ. അതുമാത്രം വരമായി യാചിക്കുന്നു ഞാൻ. അമ്മേ ദേവി അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. അഭീഷ്ടങ്ങൾ സാധിക്കണേ, ശത്രുക്കൾ നശിച്ചിടണേ, സർവവിധ മംഗളവും നൽകിയിടണമേ. വ്യാസൻ പറഞ്ഞു, ഈ വിധത്തിൽ പ്രാർത്ഥിച്ച താം സുബാഹുവാം രാജനോടു ദുർഗതി നാശിനിയമ്മ ഏവം പറഞ്ഞു. ഈ വിധത്തിൽ പ്രാർത്ഥിച്ച താം സുബാഹുവാം രാജനോടു ദുർഗതി നാശിനിയമ്മ ഏവം പറഞ്ഞു. അമ്മേ ദേവി അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ദേവി ശരണം. ലക്ഷ്മി ശരണം. ഭദ്രേ ശരണം. വാണി ശരണം. കാളി ശരണം. ഭദ്രകാളി ശരണം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവീ നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവീ ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവീ വാഴുകയെൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവീ നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു മൂകാംബികേ. ദേവീ നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ജ്ഞാനാംബികേ. ദേവീ നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ശ്രീമദ് ദേവി ഭാഗവത പുരാണത്തെ അമ്മയെ അറിയാൻ എന്ന അക്ഷരോപാസനയായി നമ്മൾ ആരംഭിച്ചിട്ട് ഇന്നേക്ക് 287 ദിവസം. ശ്രീമദ് ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധത്തിൽ 24-ാമത്തെ അധ്യായത്തിൽ ദേവീ മാഹാത്മ്യം എന്ന ആ ഭാഗത്തെയാണ് നമ്മൾ ഇവിടെ അനുസ്മരിക്കുന്നത്. അതിൽ ആദ്യത്തെ 10 ശ്ലോകങ്ങളെ ഇപ്പോൾ പ്രഭാഷണ രൂപത്തിൽ സമർപ്പിക്കുന്നു. വേദവ്യാസൻ ജനമേജയൻ എന്ന പരീക്ഷിത് പുത്രന് നൽകുന്ന ഉപദേശമായിട്ടാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വ്യാസൻ പറയുന്നു, തസ്യാസ്തദ്വചനം ശ്രുത്വാ ഭവാന്യാ സ നൃപോത്തമ പ്രോവാച വചനം തത്ര സുബാഹുർ ഭക്തി സംയുത.
ആ ദേവിയുടെ വാക്കുകൾ കേട്ടിട്ട് ആ ദേവിയെ ഗംഭീരമായിട്ട് സ്തുതിച്ചപ്പോൾ ആ ദേവി പറഞ്ഞു, എന്താണ് വരം വേണ്ടത്? വരം വരയ സുവ്രത, നിങ്ങൾക്ക് എന്താണോ വരം വേണ്ടത് അത് ചോദിക്കൂ എന്ന് പറയുന്നു. ആ വാക്കുകൾ കേട്ട് ദേവി ഇങ്ങനെ പറഞ്ഞപ്പോൾ മഹാരാജാവായ സുബാഹു ഭക്തി സംയുത, ഭക്തിയോടുകൂടി, നൃപോത്തമനായിരിക്കുന്ന സുബാഹു ഭക്തിയോടുകൂടി പറഞ്ഞു. സുബാഹുവിൻ്റെ വാക്കുകളാണ് ഇനി നമ്മൾ 8 ശ്ലോകങ്ങളിലൂടെ കേൾക്കുന്നത്. പറയുകയാണ്, ഏകതോ ദേവലോകസ്യ രാജ്യം ഭൂമണ്ഡലസ്യ ച ഏകതോ ദർശനം തേ വൈ നച തുല്യം കദാചന. അവിടെ സുബാഹു പറയണു, ഏകതോ ദേവലോകസ്യ രാജ്യം ഭൂമണ്ഡലസ്യ ച, ഒരു വശത്ത് ഭൂലോകവും ദേവലോകവും ലഭിക്കും, മറുഭാഗത്തോ ഏകതോ ദർശനം തേ വൈ, മറുഭാഗത്ത് അവിടുത്തെ ദർശനം. എന്നാൽ നച തുല്യം കദാചന, അത് രണ്ടും ഒരിക്കലും അവിടുത്തെ ദർശനത്തിന് തുല്യമാവില്ല. അവിടുത്തെ ദർശനമാണ് മഹത്തരമായിട്ടുള്ളത്. ആ 2 ലോകങ്ങളും കിട്ടാം എന്ന് പറഞ്ഞാലും അതിനേക്കാൾ വലുതാണ് അവിടുത്തെ ദർശന സൗഭാഗ്യം. ദർശനാൽ സദൃശം കിഞ്ചിൽ ത്രിഷു ലോകേഷു നാസ്തിമേ, അങ്ങയുടെ ദർശനത്തിന്, ആ പുണ്യം നിറഞ്ഞ ദർശനത്തിന് പകരമായി, തുല്യമായി 3 ലോകങ്ങളിലും ഒന്നും ഞാൻ കാണുന്നില്ല. കംവരം ദേവി ആചേഹം കൃതാർത്ഥോസ്മി ധരാതലേ, അവിടുത്തോട് ഞാൻ എന്താണ് വരം ചോദിക്കുക? ഞാൻ കൃതാർത്ഥനായി, ഈ ഭൂമിയിൽ എൻ്റെ ജന്മം സഫലമായി, ഇനി എന്താണ് ഞാൻ യാചിക്കേണ്ടത്? കാരണം അവിടുത്തെ ദർശനമാകുന്ന മഹാഭാഗ്യം ഈയുള്ളവന് നൽകിയല്ലോ. ഏതദിച്ഛാമ്യഹം മാതർ യാചിതും വാഞ്ചിതം നൃവരം തവ ഭക്തി സദാമേസ്തു നിശ്ചലാഹ്യനപായിനി. അമ്മേ, ഇഷ്ടപ്പെട്ട വരമായി ഞാൻ യാചിക്കാൻ ആഗ്രഹിക്കുന്നത് ഇത് മാത്രമാണ്. ഏത്? എനിക്ക് അവിടുത്തോട് നിരന്തരം അചഞ്ചലമായ ഭക്തി ഉണ്ടാവണേ എന്ന് മാത്രമാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. തവ ഭക്തി സദാമേസ്തു നിശ്ചലാഹ്യനപായിനി. ഉദ്ധവൻ ഭഗവാന്റെ കാക്കൽ വീണ് നമസ്കരിക്കുമ്പോൾ ഇതേപോലെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അനപായിനിയായ ഭക്തി ഉണ്ടാക്കണേ. നമോസ്തു തേ മഹായോഗിൻ പ്രപന്നമനുഷാധിമാം യഥാ ത്വച്ചരണാം ഭോജേ രതിസ്യാദ് അനപായിനി എന്ന് പ്രാർത്ഥിക്കും ഇല്ലേ? അപ്പം നിരന്തരമായ ചഞ്ചലമായ ഭക്തി ഉണ്ടാവണേ. പിന്നെ എന്താ ആഗ്രഹം പറഞ്ഞത്? നഗരേത്ര ത്വയാ മാതാ സ്ഥാതവ്യം മമ സർവദാ ദുർഗാദേവീതി നാംനാ വൈ ത്വം ശക്തിരിഹ സംസ്ഥിത. അമ്മേ, പ്രാർത്ഥിക്കണു, ഈ കാശി നഗരത്തിൽ, എൻ്റെ ഈ സ്ഥലത്ത് അവിടുന്ന് സദാ സാന്നിധ്യം ഉണ്ടാവണം. സ്ഥാതവ്യം മമ സർവദാ, ദുർഗ എന്ന പേരിൽ, ദുർഗാദേവീതി നാംനാ വൈ, ദുർഗാദേവി എന്ന പേരിൽ ശക്തിസ്വരൂപിണിയായി ത്വം ഇഹ സംസ്ഥിത, അവിടുന്ന് ഇവിടെ കുടികൊള്ളണേ, അടിയനെ അനുഗ്രഹിക്കണേ. രക്ഷാത്വയാച കർത്തവ്യ സർവദാ നഗരസ്യ, അവിടുന്ന് എങ്ങനെയാണോ യഥാ സുദർശനസ്ത്രാതോ രിപുസംഘാതനാമയ, ശത്രു സൈന്യത്തിൻ്റെ ഇടയിൽ നിന്ന് സുദർശനെ കാത്തുരക്ഷിച്ചില്ലേ, അതേപോലെ ഈ നഗരത്തെയും രക്ഷാത്വയാ, അവിടുന്ന് ഈ നഗരത്തെയും കാശിരാജ്യത്തെയും അവിടുന്ന് സദാ സംരക്ഷിക്കണേ ഭഗവതി. തഥാത്ര രക്ഷാകർത്തവ്യ വാരാണസ്യാസ്ത്വയാംബികേ, ഈ ലോകത്തിൽ ഈ കാശി നഗരിക്ക്, ഈ വാരാണസിക്ക് ദേവി അവിടുന്ന് എപ്പോഴും ഇവിടെ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ നഗരത്തിന് സുസ്ഥിതിയും ഉറപ്പും ഉണ്ടാകുന്ന കാലം വരെ അവിടുന്ന് ഇതിനെ സംരക്ഷിക്കണേ ഭഗവതി. താവത്വയാത്ര സ്ഥാതവ്യം ദുർഗേ ദേവി കൃപാനിധേ വരോയം മമതേ ദേയാ കിമന്യൽ പ്രാർത്ഥയാമ്യഹം. താവത്വയാത്ര സ്ഥാതവ്യം, അത്രയും കാലം വരെ ദുർഗേ ദേവി കൃപാനിധേ, കൃപാലുവായിരിക്കുന്ന, കൃപാസാഗരമായിരിക്കുന്ന അവിടുന്ന് ഇവിടെ ഈ
കാശീപുരിയിൽ ഉണ്ടാവണേ. വരോയം മമതേ ദേയാക്കി മന്നൽ പ്രാർത്ഥയാമ്യഹം. ഇതാണ് അവിടുന്ന് എനിക്ക് നൽകേണ്ട വരം. മറ്റെന്താണ് ഞാൻ അമ്മേ അവിടുത്തെ ആ മുഖാരവിന്ദത്തിൽ നിന്നും വരമായി ആഗ്രഹിക്കേണ്ടത്? അല്ലേ? മറ്റെന്താണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത്? കിം അന്യൽ പ്രാർത്ഥയാമ്യഹം. മറ്റെന്ത് ഞാൻ പ്രാർത്ഥിക്കും? വിവിധാൻ സകലാൻ കാമാൻ ദേഹി മേ വിദ്വിഷോ ജഹി അഭദ്രാണാം വിനാശം ചാകുരു ലോകസ്യ സർവദാ. വിവിധാൻ സകലാൻ കാമാൻ ദേഹി മേ വിദ്വിഷോ ജഹി. പലതരത്തിലുള്ള അഭീഷ്ടങ്ങളും നൽകണം, ശത്രുക്കളെ നശിപ്പിക്കണം. വിദ്വിഷോ ജഹി അഭദ്രാണാം വിനാശം. ഈ ലോകത്തിന് ആ അഭദ്രമായിട്ടുള്ളതിനൊക്കെ വിനാശം ഉണ്ടാവണം. അതോടൊപ്പം തന്നെ കുരു ലോകസ്യ സർവദാ. അപ്പോൾ ലോകത്തിന് മുഴുവൻ അഭദ്രമായിട്ടുള്ളതൊക്കെ ഇല്ലാതെയാവെന്ന് പറഞ്ഞാൽ എല്ലാം മംഗളകരമായിട്ട് തീരുക. അങ്ങനെ സർവമംഗളങ്ങളും നൽകി അനുഗ്രഹിക്കണേ. അല്ലേ? സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന ശ്ലോകത്തിൻ്റെ അർത്ഥം ഏകദേശം ഇവിടെ കാണാൻ സാധിക്കും. വേദവ്യാസൻ പറയുകയാണ്, ഇതി സംപ്രാർത്ഥിതാ ദേവി ദുർഗാ ദുർഗതിനാശിനി തമുവാച നൃപം തത്ര സ്തുത്വാ വൈ സംസ്ഥിതം പുരാ. വേദവ്യാസൻ പറയണു, ഇതി സംപ്രാർത്ഥിതാദേവി ദുർഗാ ദുർഗതിനാശിനി. ദുർഗതികളെ ഇല്ലാതെയാക്കുന്ന ആ ദുർഗാദേവി. രാജാവ് ഇതി സംപ്രാർത്ഥിത, രാജാവ് ഇങ്ങനെ സ്തുതിച്ചപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ അവിടെ ആ ദേവി രാജാവിനോട് ഇങ്ങനെ പറഞ്ഞു എന്നാണ്. തമുവാച നൃപം തത്ര. ദേവി ദുർഗാ ദുർഗതിനാശിനി. ആ ദേവി ഇന്ന രീതിയിൽ പറഞ്ഞു. ആ ദേവിയുടെ മറുപടിയാണ് നമ്മളിനി നാളെ കേൾക്കുക. ഇപ്പോൾ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ ഭക്തിയാദരപൂർവം ഈ അക്ഷരസബരിയെ സമർപ്പിക്കുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.